ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തേത് വീണ്ടും ഒരു ഹെൽത്തി ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കഫക്കെട്ട് അകറ്റാനുള്ള ബെസ്റ്റ് ടിപ്പാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത്. കഞ്ഞി കൂർക്കലും കരിഞ്ജീരകവുമാണ് നമുക്കിതിന് ആവശ്യം. ഇവ രണ്ടിലും ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ചേരുവകൾ കൊണ്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിറപ്പാണിത്. ഈ സിറപ്പ് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ്ഫുള്ളാണ്. ഫസ്റ്റ് കഞ്ഞി കൂർക്കലിൻ്റെ ഇല നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ നമുക്ക് അല്പം കരിഞ്ജീരകവും ആവശ്യമാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചാൽ അതിലേക്ക് കരിഞ്ജീരകവും കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഇലയുടെ മറ്റൊരു പേരാണ് panikoorkka. ഇവ രണ്ടും ആഡ് ചെയ്താൽ നല്ലപോലെ ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ചു. വെള്ളത്തിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വെള്ളം സെപ്പറേറ്റ് ചെയ്യാം. ഈ വെള്ളമാണ് നമുക്ക് ആവശ്യം. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സിറപ്പാണ്. ഫസ്റ്റ് യൂസ് തന്നെ നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഈ ഒരു ഗോൾഡൻ കളറിലാണ് നമ്മുടെ ഈ വെള്ളം ഉണ്ടാവുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു കൊച്ചു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. ഓക്കെ, ബൈ ബൈ, ടേക്ക് കെയർ.